ഹലോ എവറി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ലിനോസ് പ്ലാനറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബ്രസ്റ്റ് ഫീഡിംഗ് അവയർനെസ് വീക്കിലെ ലാസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ കുറവുള്ള അമ്മമാർക്ക് അതല്ലെങ്കിൽ മിൽക്ക് ഇൻഡക്ഷൻ ആയിട്ട് സാധാരണ ഡോക്ടേഴ്സ് ആൻഡ് ഡയറ്റീഷ്യൻസ് ഒക്കെ പറയുന്നതാണ് മിൽക്ക് ബൂസ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രോട്ടീൻ ഷെയ്ക്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് കഴിക്കാനായിട്ട്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് 500 grams, അതായത് 1/2 kilo പ്രോട്ടീൻ പൗഡറിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ്. സോ ഇതിലേക്ക് ആവശ്യമായ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റെഫറൻസിനായി ഇതിൻ്റെ പിക്ക് താഴെ കൊടുക്കാം, അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അതിൻ്റെ കൂടെ ചേർക്കാം. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ആൽമണ്ട്സ്. ആൽമണ്ട്സ് നമുക്ക് 50 grams ആണ് ആവശ്യം. ഈ ആൽമണ്ട്സ് നമ്മൾ സെപ്പറേറ്റ്ലി റോസ്റ്റ് ചെയ്ത് ഒരു ബൗളിൽ മാറ്റി വെക്കാവുന്നതാണ്. അടുത്തത് നിലക്കടല. കോൺസ്റ്റിപേഷൻ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിലക്കടലയുടെ തൊലി ചേർക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കടല ഇനങ്ങൾ എന്തെങ്കിലും അലർജിക് ആണെങ്കിൽ ആ കടല ഇനം നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ നിന്ന് മാറ്റി നിർത്താവുന്നതാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ പ്രോട്ടീൻ പൗഡർ തയ്യാറാക്കാവുന്നത്. അതായത് നമുക്ക് പിസ്താസ് ചേർക്കാം, അതും 50 grams ആണ്. അടുത്തതായി നമുക്ക് എള്ള് ചേർക്കാം. എള്ള് ചേർക്കുമ്പോൾ കറുത്ത എള്ളോ അതല്ലെങ്കിൽ വെളുത്ത എള്ളോ നമ്മുടെ ഇഷ്ടാനുസരണം എള്ള് ചേർക്കാവുന്നതാണ്. അതും 50 grams ആണ് നമുക്ക് ഇതിലേക്ക് ആവശ്യം. പിന്നെ തേങ്ങ, നാളികേരം, നമുക്ക് ഒരു 50 grams നാളികേരം ചിരവിയെടുത്ത് അത് വറുത്താണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചയായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, റോസ്റ്റഡ് അല്ലാതെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ പൗഡർ ചീത്തയായി പോകാനുള്ള റാൻസിഡ്, കാറിയ ടേസ്റ്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഇത് ഫുഡ് പോയ്സണിലേക്കൊക്കെ ലീഡ് ചെയ്യാം. അതുകൊണ്ട് ജസ്റ്റ് ലൈറ്റ് ബ്രൗൺ നിറം വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്കിതിലേക്കുള്ള സീക്രട്ട് റെസിപ്പി എന്ന് പറയുന്നത് മത്തൻ വിത്ത്, പംകിൻ സീഡാണ്. അതും 50 grams ആണ് നമുക്ക് ആവശ്യം. ഓട്സ്, റോൾഡ് ഓട്സ് ആവാം, അതല്ലെങ്കിൽ കുറച്ച് ഓട്സ് എടുത്തിട്ട് നമുക്ക് വറുത്ത് വെക്കാവുന്നതാണ്. ലൈറ്റ് ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വരുന്നത് വരെ, ചെറിയൊരു റോസ്റ്റഡ് സ്മെല്ല് വരും, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഓട്സ് നമുക്ക് ഒരു 50 grams അതല്ലെങ്കിൽ കുറച്ചധികം ചേർക്കാവുന്നതാണ്. ഇത് നമ്മളൊരു ബൗളിലേക്ക് വറുത്ത് മാറ്റി വെക്കാം. ഇതാണ് ഇതിൻ്റെ ബേസിക് ഇൻഗ്രീഡിയൻസ്. നമുക്ക് നട്സ് നമ്മുടെ ചോയ്സ് അനുസരിച്ചിട്ട് പീക്കാൻസ് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നട്സ് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതാവാം. നമുക്കിതിലേക്ക് ഇനി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഒന്ന് കാർഡമം. കാർഡമം ഒരു 3 cardamom വരെ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. അതും റോസ്റ്റഡ് ആയിട്ട് തന്നെ ചേർക്കാം. പിന്നെ നമ്മുടെ മിൽക്ക് പൗഡർ, നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധാരണ പാൽപ്പൊടി, അതൊരു 3 tablespoon വരെ, ഏകദേശം 50 grams നമുക്ക് ചേർക്കാവുന്നതാണ്. ആൻഡ് ജാഗ്രി, ശർക്കര, നല്ല ശർക്കര വാങ്ങിക്കുക, അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. സോ ഇത് ഒരു നമുക്ക് മിൽക്കിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ തരാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും, ഞാൻ മേലെ പറഞ്ഞ 8 ingredients ഒരു മിക്സർ ജാറിൽ ആഡ് ചെയ്ത് നമുക്ക് ആവശ്യമാണെങ്കിൽ ആ ആഡ് ഓൺ ആയിട്ടുള്ള ലൈക്ക് മിൽക്ക് പൗഡർ, ജാഗ്രി ആൻഡ് ഏലക്ക മിക്സർ ഗ്രൈൻഡറിൽ ആഡ് ചെയ്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു ചില്ലുകുപ്പയിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ലോങ്ങർ ഷെൽഫ് ലൈഫ് ഉണ്ടാവും, പുറത്ത് വേണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡെയിലി 1 tablespoon വെച്ചിട്ട്, നമുക്ക് ഒട്ടും മിൽക്ക് പ്രൊഡക്ഷൻ ഇല്ലെങ്കിൽ 2 നേരം എടുക്കാവുന്നതാണ്. 1 tablespoon വെച്ചിട്ട് മോർണിംഗ്, അതുപോലെ തന്നെ 1 tablespoon വെച്ചിട്ട് ഈവനിങ് നമുക്ക് ഷേക്കിലോ മിൽക്കിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് പ്രോഡക്റ്റിലോ ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. സോ ഇതിൽ നിന്നൊരു ആവറേജ് നമുക്ക് 1365 kcal എനർജി ലഭിക്കുന്നുണ്ട് ഒരു 100 grams നിന്ന്. അതുപോലെ തന്നെ ഒരു ഏകദേശം 11.8 grams പ്രോട്ടീൻ, 73.3 grams ഫാറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രത്തോളം ന്യൂട്രീഷ്യസ് ആണെന്ന്. ഇതിനകത്തുള്ള ഫാറ്റ്സ് എല്ലാം ഒന്നെങ്കിൽ പ്യൂഫ അതല്ലെങ്കിൽ മ്യൂഫ, മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ്, അതല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ ആണ്. സോ ഇത് അമ്മയ്ക്ക് പാൽ ഉൽപ്പാദനത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. സോ എല്ലാ അമ്മമാരും, പാലില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ അമ്മമാരും ഇത്തരത്തിലുള്ള ഈ ഒരു റെസിപ്പി നമ്മുടെ ഡയറ്റിൽ ഈസി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത് കഴിക്കാവുന്ന വിധം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഷേക്സിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മിൽക്കിൽ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കിത് വെച്ച് ലഡൂസ് ചെയ്യാം. നമുക്ക് ഓരോ ദിവസം കഴിക്കേണ്ട അളവിലുള്ള ലഡൂസ്, വേണമെങ്കിൽ ഇത്തിരി ഡേറ്റ്സ് എല്ലാം ആഡ് ചെയ്തിട്ട് ചെറിയ ലഡൂസ് ആയിട്ട് നമുക്ക് ഡെയിലി കഴിക്കാം. ഡെയിലി റിക്വയർമെൻറ്റ്, അത്യാവശ്യം മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ട്, ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യാനാണെങ്കിൽ 1 tablespoon പെർ ഡേ ചെയ്യാം. ഒട്ടും മിൽക്ക് പ്രൊഡക്ഷൻ ഇല്ലാത്ത ആളുകളാണെങ്കിൽ 2 tablespoon പെർ ഡേ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് ആഡ് ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.